ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മളിന്ന് നയാഗ്ര ഫോൾസ് വരെ ഒന്ന് പോവാട്ടോ. ഇന്നത്തെ പോക്കിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂയിസ് ഷിപ്പിൽ കയറിയിട്ട് അണ്ടർ ദ ഫോൾസ് കാണാന്നുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ കൂട്ടി തീരുമാനിച്ചതൊന്നല്ല കേട്ടോ, പെട്ടെന്നുണ്ടായിരുന്നൊരു പ്ലാൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു 3 മണി കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. ബ്രാൻഫോർഡിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു 110 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്തു കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. கடலை நரை வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே അങ്ങനെ നമ്മൾ ഫൈനലി നയാഗ്ര എത്തിയിട്ടോ. സാധാരണ നമ്മൾ പോകുമ്പോൾ നമ്മൾ നയാഗ്രയുടെ മെയിൻ എൻട്രൻസിലോട്ട് കടന്നിട്ടാണ് പാർക്കിങ് ചെയ്യാറ്. പക്ഷെ ഇത്തവണ നമ്മൾ കുറച്ച് ടൗണിൽ നിന്ന് മാറിയിട്ട് പാർക്ക് ചെയ്തിട്ട് നടക്കാണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് പാർക്കിംഗ് ഫീസും ഒട്ടും തന്നെ ആവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് പാർക്കിംഗ് എവിടെയാണ് ചെയ്തേക്കണേന്ന് ഗൂഗിളിൽ സേവ് ചെയ്തിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനൊരു വഴി കണ്ടുപിടിച്ചത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി കൂടെ പോകുന്നത്. പക്ഷേ ബേബീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രോളറൊന്നും കയറ്റാൻ നമുക്ക് പറ്റില്ല. എന്നാലും ട്രെയിൽസ് പോലെ നമുക്ക് നടന്ന് നയാഗ്ര ഫോൾസിൻ്റെ അവിടെ എത്താം. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു വഴിയായിരുന്നു കേട്ടോ അത്. கடலை நரை வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே. வாழாயன் வாழ்வை வாழவே தாழாமல் மேலே போகிறேன். தீரா உள்ளூற்றை தீண்டவே இன்றே இங்கே மீழ்கிறேன். இங்கே இன்றே ஆகிறேன். யாரோ போல் நான் என்னை பார்க்கிறேன். ஏதுமில்லாமலே இயல்பாய் சுடர் போல் தெளிவாய் நானே இல்லாத ஆழத்தில் நான் வாழ்கிறேன். கண்ணாடியாய் பிறந்தே காண்கின்ற எல்லாமும் நான் ஆகிறேன். இரு காலின் இடையிலே உரசும் பூனையாய் வாழ்க்கை போதும் அடடா. எதிர்காணும் யாவுமே தீண்ட தூண்டும் அழகா. நானே நானாயிருப்பேன். நாளில் பூராய் வசிப்பேன். போலே வாழ்ந்தே சலிக்கும் வாழ்வை மறுக்கிறேன்.
മിന്നലേ അഴകായി നികഴേ അതുവാய் நீரினாழத்தில் போகின்ற கல் போலவே ஓசையெல்லாம் துறந்தே காண்கின்ற காட்சிக்குள் நான் மூழ்கினேன் திமிலேறி காலை மேல் தூக்கும் காகமாய் பூமி மீது இருப்பேன் புவி போகும் போக்கில் கை கோர்த்து நானும் நடப்பேன் ഞങ്ങൾ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വെള്ളച്ചാട്ടമൊക്കെ കണ്ടത് കൊണ്ടായിരിക്കാം. പിന്നെ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ എങ്ങനെയായിരിക്കുന്നു. കാരണം ഞാൻ 2019 ആദ്യമായിട്ട് ഇവിടെ കയറുമ്പോൾ ഞാൻ അണ്ടർ ദ ഫോൾസ് പോയിട്ടുണ്ട്. പക്ഷെ അന്ന് ഇത്രയ്ക്കും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ മഴ പെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അകലേന്ന് തന്നെ അടിപൊളിയായിട്ട് വ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അണ്ടർ ദ ഫോൾസ് പോകുമ്പോൾ എങ്ങനെയായിരിക്കുന്നു ഇങ്ങനെ എന്താ മനസ്സിലിങ്ങനെ സന്തോഷം കൊണ്ട് നിന്ന് നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. புரியுது உலகை நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தமாக்குதே இன்றின் இப்போதின் இன்பம் யாவுமே நாளையோர் அர்த்தம் காட்டுமே പുതിയൊരു ലോകം ഇളം തെന്നൽ മോളുന്ന ഗാനം ഇളവയെ പോലുള്ള സ്നേഹം കിനാക്കൾ കടം തന്ന ലോകം മലത്തിൻ്റെ ഓരോ മുട്ടും ഓരോ സ്വപ്നം അവയിൽ കാണാറാകും നീതോരോ മോഹം ഓരോ വർണ്ണം ആരാരോ പാടുവതാതെ നീ ഹാരാർദ്രരാഗം അറിയാമോ പിറാക്കളെ എങ്ങനെയ ജീവിതം പുതിയൊരു ലോകം ഇളം തെന്നൽ മൂളുന്ന ഗാനം It's a new world out there. It's a new world out there. ഞാൻ ഒഴുകും തിരയിൽ തലോടി
ഞാനാദ്യം ഈ വ്ളോഗിൽ ഓൺ വോയിസ് അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. പക്ഷേ എനിക്ക് ഇതിൻ്റെ ദൃശ്യഭംഗി കാണുമ്പോൾ നല്ല പാട്ടുകൾ വെച്ച് വ്ളോഗ് ചെയ്യാനായിരുന്നു താല്പര്യം. അവിടുന്ന് തിരികെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരു കോഫിയും പിന്നെ എന്തൊക്കെയോ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അതിനുശേഷം വ്യൂ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും മുകളിലേക്ക് പോയി. പോകേണ്ട ദൂരൊരാളും ഒട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് വിരിഞ്ഞു കാറ്റാകെ മൂളുന്നൊരീണമോ കാറ്റുപോലെന്നെ മൂടണേ വഴിയോര നേരങ്ങളേറണേ ദൂരെ ദൂരങ്ങൾ നിന്നെയും കേടണേ പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ യാത്രകൾ എപ്പോഴും ഇങ്ങനെയാണ്, ജീവിതം പോലെ. നമ്മളെ സ്നേഹിക്കുന്നവർ ഒപ്പമുള്ളപ്പോൾ അതിനൊരു പൂർണ്ണതയുണ്ടാവും. യാത്രകൾ തുടരുകയാണ്.